നമസ്കാരം, എല്ലാവർക്കും മൈ ഡ്രീം ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ എടമല എന്ന് പറയും, വലിയൊരു പാറയാണിത്. പാറയുടെ താഴെ ഒരു കൊക്ക പോലെ അങ്ങോട്ടാണ് യാത്ര. അതിൻ്റെ മുകളിലാണ് എടത്തനാട്ടുകര എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞങ്ങളുടെ സ്വന്തം നാടാണ് എടത്തനാട്ടുകര. എടമലയുടെ ഭംഗി എല്ലാവർക്കും ഞാൻ കാണിച്ചുതരാം. ഇവിടെ വേനൽക്കാലം ആയതുകൊണ്ടാണ് ഇപ്പോൾ എല്ലാം പുല്ലുകളും ഉണങ്ങി വരണ്ട ഒരു നിലയിൽ കാണപ്പെടുന്നത്. ഈ മഴക്കാലത്തൊക്കെ ഈ പാറയുടെ മുകളിൽ നമുക്ക് കയറാനേ പറ്റില്ല, നല്ല വഴുക്കലുണ്ടാവും. അതെല്ലാം ഭയങ്കര ഡേഞ്ചറാണ്. ഇവിടെ നിന്നൊന്നും നമുക്ക് ചവിട്ടാൻ പറ്റില്ല, നല്ല വഴുക്കലുണ്ടാവും. ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് കയറാം. ഈ കാണുന്നതാണ് എടമല. പാറയുടെ മുകളിൽ എത്തിയിട്ടില്ല. കാട്ടിനുള്ളിലൊരു പക്ഷിക്കൂട് കാണാൻ പറ്റി. അങ്ങനെ ഉള്ളിൽ മുട്ടയൊന്നുമില്ല, ഏതൊരു പക്ഷി ഉണ്ടാക്കിയ കൂടാണത്. എടത്തനാട്ടുകരയിലെ എടമലയാണ് ഈ കാണുന്നത് കേട്ടോ. ഞാനൊക്കെ ആദ്യമായിട്ട് കാണുകയാണ് ഈ സ്ഥലം. ഞങ്ങളുടെ നാട്ടിലെ ഒരു അടിപൊളി സ്പോട്ടാണിത്, ഇപ്പോഴേ കാണുന്നുള്ളതൊക്കെ. ഒരുപാടുണ്ട് കാണാൻ. ഈ പാറയുടെ പുറത്തുനിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചുറ്റും മലകൾ കാണാം. നാല് സൈഡും മലകളാണ് കാണുന്നത്. ഇവിടെ വന്ന് നമ്മൾ ആകാശത്തോട്ട് നോക്കുകയാണെങ്കിൽ മേഘങ്ങളൊക്കെ നമ്മുടെ അടുത്ത് നിൽക്കുന്നത് പോലെ തോന്നുന്നുണ്ട്. എടമലയുടെ സൗന്ദര്യം ആസ്വദിച്ചതിന് ശേഷം എല്ലാവരും വട്ടമലയിലോട്ട് പോകാൻ നിൽക്കുകയാണ്. വൈകുന്നേര സമയങ്ങളിൽ വന്നിരുന്നിട്ടുണ്ടെങ്കിൽ നല്ല കാറ്റ് കിട്ടുന്നുണ്ട്. ഒരുപാട് ഫാമിലീസും ഒരുപാട് ആളുകളൊക്കെ വന്ന് നിൽക്കുന്നൊരു സ്ഥലമാണിത്. വലിയൊരു പാറയാണ് ഇവിടെ. പിന്നെ അങ്ങോട്ട് നോക്കി വലിയൊരു കൊക്ക പോലെ കാണാം. വൈകുന്നേര സമയങ്ങളിൽ വന്നിരുന്നു കഴിഞ്ഞാൽ നല്ല തണുത്ത കാറ്റ്, ഇളം കാറ്റ് കിട്ടും. എടമലയുടെ തൊട്ടപ്പുറത്തായിട്ട് വട്ടമല എന്നറിയപ്പെടുന്ന മറ്റൊരു വലിയൊരു മലയുണ്ട്. ആ കാണുന്ന വട്ടമല നമ്മുടെ എടമലയേക്കാൾ അത്യാവശ്യം നല്ല വലിയൊരു മലയാണെന്നാണ് പറയുന്നത്. എന്തായാലും ഞാൻ പോയിട്ടില്ല അവിടെ. എന്തായാലും നമുക്കൊരു എപ്പിസോഡ് അവിടെ പോയതിന് ശേഷം കാണാം എങ്ങനെയുണ്ടെന്നൊക്കെ.
ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേര് ഇവിടെ ഡെയിലി സ്ഥിരം വരാറുണ്ട് കേട്ടോ. അത് കാണുന്നുണ്ട്, ഒരുപാട് ഫാമിലീസും കുട്ടികളും എല്ലാവരും ഈ കുന്നും മലയും കയറി ഇവിടെ കയറി വരുന്നുണ്ട് ഈ ഒരു എന്താ പറയുക പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ. അപ്പോൾ എല്ലാവർക്കും എടമലയുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കൂടുതൽ വീഡിയോസിനായി ബെല്ലൈക്കൺ ഒന്ന് അമർത്തി വിടുക. ഓക്കെ, എടമലയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ ഒരുപാട് പേര് ഇവിടെ സ്ഥിരം വരുന്നുണ്ട്. വൈകുന്നേരം ആയാലും രാവിലെ ആയാലും ഒരുപാട് ഫാമിലീസും കുട്ടികളും വലിയവരൊക്കെ ഇവിടെ വരുന്നുണ്ട്, സ്ഥിരം കാഴ്ചയാണിത്. അപ്പോൾ എല്ലാവരും ഞാൻ ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ് എടമലയിലോട്ട്. കാണുന്നില്ലേ, എടത്തനാട്ടുകരയിലെ എടമല ഇപ്പോൾ